വാഹനപ്രേമികൾക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്ന വാഹനം അശോക് ലൈലാൻഡിൻ്റെ 4825 അവതാർ വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പിന്നെ ക്യാബിൻ തന്നെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ക്യാബിൻ തന്നെ നല്ല ഹൈറ്റുള്ളൊരു ക്യാബിനാണ് മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ ഒരു വലിയ വാഹനമാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് വണ്ടിയുടെ ക്യാബിന് ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഇതൊരു 16 വീലർ ട്രക്ക് സെഗ്മെൻറ്റിലാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്യാബിൻ ഫ്രണ്ട് തന്നെ നല്ലൊരു സ്റ്റൈലുള്ളൊരു രൂപകൽപ്പനയാണ് ചെയ്തിരിക്കുന്നത്. ഇടതുവശത്താണ് ഇതിൻ്റെ അവതാർ എന്നുള്ളൊരു ബാഡ്ജിങ്ങൊക്കെ കാണാം. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഫിഗർ ലുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ക്യൂട്ട് ലുക്കാണ്. എന്നാൽ ഹൈറ്റ് ഉണ്ട് താനും ഒരു ആകർഷണം തോന്നുന്ന ഒരു ലുക്ക് തന്നെയാണ് ഈ മോഡലിന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിന്ന് ഈ വാഹനം റിവ്യൂ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് നമ്മുടെ മനീഷ് ചേട്ടനാണ്. മനീഷ് ചേട്ടന് ഒരു പ്രത്യേക താങ്ക്സ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടിയാണിത്. ഈ വണ്ടി എടുത്തിട്ടൊരു 5 മാസം ആയിട്ടുണ്ട് ഇദ്ദേഹം വണ്ടി എടുത്തിട്ട്. നല്ല ഒരു യാത്ര തന്നെ ഒരു നല്ല കംഫർട്ടബിൾ ഉണ്ട്. അതിൻ്റെ ക്യാബിൻ്റെ സസ്പെൻഷനുമൊക്കെ നമുക്ക് സസ്പെൻഷനല്ല, ക്യാബിന് തന്നെ ഒരു ഷോക്ക് അബ്സോർബറൊക്കെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിയിലിട്ടിറങ്ങുമ്പോൾ കാണാം. നല്ലൊരു ഹൈ റൂഫ് ക്യാബിനാണ് ഇതിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ AC ഇല്ലെങ്കിൽ പോലും ഇതിനകത്ത് ചൂട് അനുഭവപ്പെടത്തില്ല, AC ഓഫായി കിടക്കുന്ന അവസരത്തിൽ പോലും. പിന്നെ വന്നിരിക്കുന്ന ഒരു സ്ലീപ്പർ ക്യാബിനാണിത്. ഒരു അറേഞ്ച് ചെയ്തിട്ടുണ്ട് ബാക്കിൽ. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈനിങ്. നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലൈലാൻഡ് ഒന്നിനും ഒരു കുറവില്ലാണ്, എല്ലാം നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലസ്റ്റർ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇങ്ങനെ കുറച്ച് സ്വിച്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ടിൽ കണ്ട ഒരു ഫ്രണ്ടിലത്തെ ക്യാബിൻ ഫ്രണ്ട് വ്യൂ കാണാൻ വേണ്ടി ഒരു ഫ്രണ്ടിലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ക്യാബിൻ്റെ കൃത്യം ഫ്രണ്ടിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ കാണാം. ഇവിടെ ഒരു ചാർജിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റീജനറേഷൻ സ്വിച്ചാണ്. ഇത് റിയർ ആക്സിലിൻ്റെ സ്വിച്ചാണ് അവിടെ രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൂന്നാമത് കാണുന്നത് അതൊരു ഡമ്മിയാണ്. നാലാമത് കാണുന്നത് എൻജിൻ ബ്രേക്ക്. അഞ്ചാമത്തെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത് ട്രാക്ഷൻ കൺട്രോൾ സ്വിച്ചാണ്. പച്ച കാണുന്ന സ്വിച്ച് നമ്മൾ റീജനറേഷൻ നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്യേണ്ട സ്വിച്ചാണ്. താഴെ ഫസ്റ്റ് കാണുന്ന സ്വിച്ച് എഞ്ചിൻ റൂമിൻ്റെ സ്വിച്ചാണ്. പിന്നെ ഈ ചുവന്ന ലൈറ്റ് അസാർഡ് ലൈറ്റിൻ്റെ ആണ് ചുവന്ന സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഫാനിൻ്റെ ഈ ഓറഞ്ച് കളർ സ്വിച്ച് AC ആണ്. പിന്നെ നടുക്കത്തെ ചെറിയ സ്വിച്ച് ക്യാമറയുടെ ആണ്. അത് നമ്മൾ രണ്ടാമത് എക്സ്ട്രാ ഈ ചേട്ടൻ ഫിറ്റ് ചെയ്തതാണ്. ഇനി ഇത് ഹാൻഡ് ബ്രേക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വലിയൊരു നീളത്തുള്ളൊരു ഹാൻഡ് ബ്രേക്ക് സ്വിച്ച് ഓപ്ഷൻ. അശോക് ലൈലാൻഡിൻ്റെ തന്നെ ഒരു കാർ സ്റ്റീരിയോയിൽ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലസ്റ്റർ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു ക്ലസ്റ്റർ ഏരിയ ആണ് ഇവിടെ കാണുന്നത്. ആദ്യം കാണുന്ന മീറ്റർ സ്പീഡോ മീറ്റർ, അതിൻ്റെ താഴെ തന്നെ ആയിട്ട് ഫ്യൂൽ മീറ്റർ കാണുന്നുണ്ട്. പിന്നെ വലതുവശത്ത് കാണുന്ന RPM മീറ്ററും അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ടെമ്പറേച്ചർ മീറ്ററുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ട്രിപ്പ് മീറ്ററിൻ്റെ ഒരു സ്വിച്ച് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീറ്ററിലേക്ക് വന്നു കഴിയുമ്പോൾ ഡിജിറ്റൽ മീറ്ററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആ മീറ്ററിൽ തന്നെ നമുക്ക് എയറിൻ്റെ ബാറുകൾ അറിയാൻ പറ്റും. പിന്നെ
ആഡ് ബ്ലൂവിൻ്റെ ലെവൽ അറിയാൻ പറ്റും. പിന്നെ പാർക്കിംഗ് ആണെങ്കിൽ പാർക്കിംഗ് ബ്രേക്കിൻ്റെ ഒരു ഇൻഡിക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏത് ഗിയറിലാണോ വണ്ടി ഓടുന്നത് ആ ഗിയറിലെല്ലാം ഇവിടെ അതിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നതാണ്. ഇപ്പം ന്യൂട്രലാണ് വണ്ടി കിടക്കുന്നുണ്ട്. ന്യൂട്രൽ എന്നൊരു സിഗ്നലാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ കിലോമീറ്റർ എത്ര ഡീസൽ എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട്, അതിൻ്റെ മാക്സിമം മൈലേജ് എല്ലാം ഈ മീറ്ററിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ എയറിൻ്റെ ബാറുകളാണ് 2 സൈഡിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് വരുവാണെങ്കിൽ നല്ല ഒരു ചെറിയൊരു സ്റ്റിയറിംഗ് ആണ്. ചെറിയ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പഴയ മോഡൽ വണ്ടിയെ അപേക്ഷിച്ച് സ്റ്റിയറിംഗ് വലിപ്പം കുറവാണ്. ഗിയറിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് 9 ഫോർവേഡ് ഗിയറാണ് കൊടുത്തിരിക്കുന്നത്. സി ഗിയർ ഉൾപ്പെടെ 9 ഫോർവേഡ് ഗിയറും ഒരു റിവേഴ്സുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ സ്റ്റിയറിങ്ങിൻ്റെ അടിയിലായിട്ടാണ് ഇതിൻ്റെ ഒരു ക്രൂസ് കൺട്രോളിൻ്റെ സ്വിച്ച് കണക്ട് ചെയ്തിരിക്കുന്നത്, സ്വിച്ചിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ അവിടെ തന്നെ അത് മുകളിലോട്ട് പാസിങ്ങിലാണ് നമ്മുടെ വൈപ്പറിൻ്റെ വെള്ളത്തിൻ്റെ സ്വിച്ചും കണക്ട് ചെയ്തിരിക്കുന്നത്. വലതുവശത്താണ് വൈപ്പർ സ്വിച്ചും അതുപോലെ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ്, ഇതിൻ്റെ എല്ലാം സ്വിച്ച്, ഹോണ്, അതിൻ്റെ എല്ലാം സ്വിച്ച് വലതുവശത്താണ്. പാർക്ക് ലൈറ്റിൻ്റെ എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ഹോണിൻ്റെ സ്വിച്ചും ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് നോക്കുവാണെങ്കിൽ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ എല്ലാം നല്ല ക്യൂട്ട് ലുക്കിലാണ്. ചെറിയ വാഹനത്തിൻ്റെ പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമുള്ള രീതിയിലാണ്. പിന്നെ ഈ റിവേഴ്സ് ക്യാമറ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ഇതിലില്ലാത്തതായിരുന്നു, അത് മനുഷ്യേട്ടന് എക്സ്ട്രാ ഇത് ഫിറ്റ് ചെയ്തതാണ്. റൂഫൊക്കെ ആണെങ്കിൽ നല്ല പൊക്കമുള്ള റൂഫായതുകൊണ്ട് നല്ലൊരു ക്യാബിൻ നല്ല ഇടഭാഗം തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ AC ഇല്ലാതെ കുറച്ച് സമയം പാർക്ക് ചെയ്താൽ പോലും ചൂട് ക്യാബിനുള്ളിൽ മാക്സിമം കുറവാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന എൻജിൻ എന്ന് പറഞ്ഞപ്പോൾ 250 HP A സീരീസ് എൻജിനാണ് വന്നിരിക്കുന്നത്. 900 Nm ആണ് ഇതിൻ്റെ ടോർക്ക്. 4 സിലിണ്ടറാണിത് എന്നുള്ളതാണ് ഒരു എടുത്തു പറയേണ്ട കാര്യം. 4 സിലിണ്ടർ എൻജിനാണ്. അപ്പോൾ A സീരീസ് എൻജിൻ ആയതുകൊണ്ട് മാക്സിമം നല്ലൊരു പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻജിനാണ് A സീരീസ് എൻജിന്, നമുക്കറിയാം. പിന്നെ ഇത്രയും വലിയ വാഹനത്തിന് 4 സിലിണ്ടർ എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് വിശ്വസിക്കാനൊരു പ്രയാസമുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാബിൻ്റെ വശങ്ങളിൽ 2 വലിയ മിററുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബാക്ക് വ്യൂ നല്ലപോലെ നമുക്ക് കിട്ടും 2 സൈഡിലും. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന പരുവത്തിനുള്ള സ്റ്റിയറിങ്ങിലൊക്കെയാണ്. വെളിയിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഭയങ്കര ഭീകര വണ്ടി പോലെ തോന്നും. പക്ഷേ ഈ ഡ്രൈവർ സീറ്റിൽ കയറിയിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കംഫർട്ടാണ് ഫീൽ ചെയ്യുന്നത്. നല്ല ചെറിയ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന പോലെ ഏതൊരു ചെറിയ കുട്ടിക്ക് വേണമെങ്കിലും ഇത് കൈകാര്യം ചെയ്യാന്നുള്ളൊരു രീതിയിലാണ് ഇതിൻ്റെ കൺട്രോൾ സ്വിച്ചുകളും പാനലുകളും എല്ലാം കമ്പനി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിടിച്ച് കയറാനും 2 സൈഡിൽ നിന്നും ക്യാബിൻ്റെ 2 സൈഡിൽ നിന്നും പിടിച്ച് കയറാനും ഇറങ്ങാനും എല്ലാം നല്ല രീതിയിലുള്ള ഹാൻഡ് ബാറും അതുപോലെ തന്നെ ഫുട്ബോർഡും എല്ലാം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. സാധാരണ ചില വാഹനങ്ങളൊക്കെ ക്യാബിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നല്ല പ്രയാസമുണ്ട്. ഡോറിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഡ്രൈവർ സീറ്റ് ആണെങ്കിലും നല്ല അടിപൊളി സീറ്റാണ് ഇത് കമ്പനി ഇതിൽ കൊടുത്തിരിക്കുന്നത്. 2 സീറ്റും സൂപ്പറാണ് കേട്ടോ. ഡ്രൈവർ സീറ്റ് ആണെങ്കിൽ മുന്നോട്ട് പുറകോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ആളിൻ്റെ പൊക്കം അനുസരിച്ച് ഹൈറ്റ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഡ്രൈവർ സൈഡിൻ്റെ പുറകിലായിട്ട് തന്നെയാണ് ഇതിൻ്റെ തെർമൽ മാനേജ്മെൻറ്റ് സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. IEGR ടെക്നോളജിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പവർ ഔട്ട്പുട്ട് മാക്സിമം, അതായത് പൊല്യൂഷൻ മാക്സിമം കുറയ്ക്കുക, അതുപോലെ തന്നെ ഇന്ധനക്ഷമത ഒട്ടും കുറയാതെ തന്നെ പൊല്യൂഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ നല്ല ലോഡ് കയറ്റാൻ പാകത്തിനുള്ള ലീഫുകളൊക്കെയാണ് ഫ്രണ്ടിൽ ഇത് കമ്പനി വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ ഇത് ഈ ഒരു ക്യാബിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള ക്ലച്ചിൻ്റെ ഒരു ചെറിയൊരു റിസർവർ ഉണ്ട്. അവിടെ നമുക്ക് ക്ലച്ചിൻ്റെ ഫ്ലൂയിഡ് ഒഴിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ വൈപ്പറിൻ്റെ യൂണിറ്റൊക്കെ വരുന്ന മോട്ടർ, അതിൻ്റെ ഷാഫ്റ്റൊക്കെ വരുന്ന അവിടെയാണ്. AC-യുടെ ഫിൽറ്റർ വരുന്നത് അവിടെയാണ്. അപ്പോൾ നമുക്ക് AC-യുടെ ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സൗകര്യപ്രദമാണ്. പിന്നെ ഉള്ളത്
ഇതാണ് നമ്മുടെ ഇത് ക്ലച്ചിൻ്റെ ഫ്ലൂയിഡിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഇത് ഈ അടിയിൽ കാണുന്ന ഫിൽറ്ററാണ് നമ്മുടെ എയർ ഫിൽറ്ററിൻ്റെ മെയിൻ എയർ ഫിൽറ്ററിൻ്റെ മൗത്താണത്. ഇത് AC ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. ഇത് ഗ്ലാസിൻ്റെ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസിൻ്റെ വൈപ്പർ വാഷറിൻ്റെ ലിക്വിഡ് വെള്ളം ഫില്ല് ചെയ്യാനാണ്. ഇത് ഫ്യൂസ് യൂണിറ്റുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. നേരെ താഴെയാണ് ഓയിലിൻ്റെ ഗേജ് ലെവൽ ഉള്ളത്. അപ്പോൾ ഈ സൈഡിൽ കൂടെ നമുക്ക് AC-യുടെ കണ്ടൻസറും അതുപോലെ തന്നെ റേഡിയേറ്ററും ഒക്കെ കാണാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ബോഡി കൺട്രോൾ യൂണിറ്റൊക്കെ ക്യാബിൻ്റെ ഉള്ളിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ എൻജിൻ കൺട്രോൾ യൂണിറ്റ് വന്നിരിക്കുന്നത് എൻജിൻ്റെ സൈഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ഫില്ല് ചെയ്യുന്നതും അതുപോലെ തന്നെ ക്യാബിൻ മറിക്കുന്നതൊക്കെ അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ഈ ക്യാബിൻ്റെ നേരെ പിറകെയായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ തന്നെ ബാറ്ററിയുടെ പവർ ഓണാക്കാനും ഓഫാക്കാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പം വാർണിംഗ് ലൈറ്റ്സുകളൊക്കെ ഒത്തിരി നമ്മൾ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് കണ്ടുകൊണ്ട് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ മാനുവൽ ബുക്ക് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഒന്ന് വെറുതെ എടുത്ത് മറിച്ച് നോക്കിയെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ക്യാബിനായിട്ട് 2 സ്പ്രിങ് കോയിലും ഒരു ഷോക്ക് അബ്സറും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്യാബിന് നല്ല യാത്രാസുഖമുണ്ട്. ഇതിന് 2 ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. 24 വോൾട്ട് 12 വോൾട്ടിൻ്റെ 2 ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. ഇത് പവർ സ്റ്റിയറിംഗ് നിറയ്ക്കാനുള്ള ഒരു റിസർവ്. അതുപോലെ തന്നെ ഈ സൈഡിലൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ചേട്ടൻ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഈ സൈഡിലോട്ട് വരുവാണെങ്കിൽ ഇത് ഹൈഡ്രോളിക്കിൻ്റെ ഓയിൽ ടാങ്കാണ്. പിന്നെ ഇതിന് വന്നിരിക്കുന്ന ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ ടാങ്ക്. നേരത്തെ ഉള്ള വണ്ടികൾക്കൊക്കെ വന്നിരുന്നത് മെറ്റൽ ടാങ്കായിരുന്നു. ഇത് 355 ലിറ്ററിൻ്റെ പോളിമർ ടാങ്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ടാങ്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനുള്ള ഒരു പോളിമർ ടാങ്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടയർ വന്നിരിക്കുന്നത് 11-20 ടയറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ പിറകിൽ നിന്ന് രണ്ടാമത്തെ സെറ്റാണ് ലിഫ്റ്റ് ആക്സിൽ. ആ ടയർ ലിഫ്റ്റ് ആക്സിലാണ്. നമുക്ക് ഓപ്ഷൻ അനുസരിച്ചത് ടയർ പൊക്കാനും താക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നത് ഈ ഒരു ബലൂണിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പ്രത്യേക ഒരു വീഡിയോ തന്നെ ചെയ്യണം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ എക്സ്ട്രാ നമുക്ക് ചെയ്യാം. അപ്പം ഇതാണ് ഇതിൻ്റെ ഹൗസിങ്ങും കാര്യങ്ങളൊക്കെ പുറകെയുള്ള കാഴ്ചകൾ. അപ്പോൾ ഈ ബലൂണിൽ എയർ വന്ന് ഫില്ല് ചെയ്യുമ്പോഴാണ് ഇത് താഴുന്നത്. എയർ റിലീസ് ആകുമ്പോഴാണ് ഈ വീല് മുകളിലോട്ട് പൊങ്ങുന്നത്. അപ്പം നിങ്ങളിതിൻ്റെ ഉൾവശത്തെ കാഴ്ച കാണിക്കാൻ വേണ്ടി ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ടൊരു അശോക് ലൈലാൻഡിൻ്റെ ബോഡിയുടെ ഒരു ബാഡ്ജിങ്ങും അതുപോലെ ഇതിൻ്റെ ലോഡും കാര്യങ്ങളുമൊക്കെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ അവതാർ എന്നുള്ളൊരു ബാഡ്ജിങ്ങും ക്യാബിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല സ്റ്റൈലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ വണ്ടി കാണാൻ നല്ലൊരു അരങ്ങ് തന്നെയാണ്. ആര് കണ്ടാലും ഒരു ആകർഷണം വരുന്ന രീതിയിലാണ് ഇത് പുറകിലായിട്ടൊരു ടൂൾ ബോക്സൊക്കെ ഉണ്ട്. പിന്നെ ഈ വാഹനത്തിന് മൈലേജ് മാക്സിമം കിട്ടുമെന്നാണ് നമ്മുടെ ഈ മനീഷേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ നമ്മുടെ ഇൻബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വണ്ടി എടുക്കണമെങ്കിൽ ഈ ചേട്ടനുമായിട്ട് ബന്ധപ്പെടാൻ സംശയങ്ങളൊക്കെ ചോദിക്കാം. പുള്ളി പറഞ്ഞു തരും. പിന്നെ എനിക്ക് ആകെപ്പാടെ ഒരു പോരായിയായിട്ട് ഈ വാഹനത്തെ പറ്റി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആഡ് ബ്ലൂവിൻ്റെ ടാങ്ക് തീരെ ചെറുതാണ്, വലിപ്പം കുറവാണ്. അത് ഇനി അടുത്ത വണ്ടി ഇറങ്ങുമ്പോൾ പരിഹരിക്കുമായിരിക്കും ലൈലാൻഡ് എന്ന് നമ്മുടെ ഈ ചെറിയ വീഡിയോ ലൈലാൻഡിൻ്റെ അടുത്ത് എത്തട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ ചെറിയ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനി ഇത്തരത്തിലുള്ള അടിപൊളി വീഡിയോകളൊക്കെ ചെയ്യാനുണ്ട്. ഒരുപാട് വാഹനങ്ങളിൽ നമുക്ക് റിവ്യൂ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടതിന് നന്ദി. ഓക്കെ, താങ്ക് യു.